ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ സുഫാൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ആപ്പിൾ വാച്ച് ആണ്. അപ്പോൾ ആപ്പിൾ വാച്ച് ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ നോക്കുന്നത് ആപ്പിൾ വാച്ചിന്റെ ഒരു ക്ലോൺ ഡിവൈസ് ആണ്. ഇതാണ് ഡിവൈസിന്റെ ബോക്സ് വരുന്നത്. ഇതൊരു ചൈനീസ് പതിപ്പായതുകൊണ്ട് തന്നെ ഇതിന് നെയിമോ കാര്യങ്ങളൊന്നും ഇല്ല, ഒരു ബോക്സ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആദ്യം തന്നെ ബോക്സ് ഓപ്പൺ ചെയ്ത് പ്രൊഡക്റ്റ് പുറത്തേക്ക് എടുക്കാം. ഇതാണ് അപ്പോൾ ബോക്സ് വരുന്നത്. ബോക്സിലായിട്ട് ഒരു നെയിമോ കാര്യങ്ങളോ ഒന്നും തന്നെ മെൻഷൻ ചെയ്തില്ല. മുകളിലായിട്ട് വാച്ചിന്റെ ഒരു പിക്ചറും അതുപോലെ തന്നെ കളർ ഗ്രേഡിനെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു ബ്ലാക്ക് ഡോട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ മുകൾ വശത്തായിട്ട് തന്നെ നമുക്ക് ആപ്പിൾ വാച്ചിന്റെ ക്ലോൺ വാച്ച് ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് വാച്ച് വരുന്നത്. ശേഷം ഇവിടെ ആയിട്ട് സ്ട്രാപ്പ് കൊടുത്തിട്ടുണ്ട്, 2 സ്ട്രാപ്പുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് താഴെയായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂസർ മാനുവലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ചൈനീസ് ഭാഷയിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ചാർജറാണ് വരുന്നത്, ആപ്പിൾ വാച്ച് ചാർജ് ചെയ്യാനുള്ള ചാർജർ. അപ്പൊ ഈ ഒരു ക്ലോൺ വാച്ച് ഇതിലേക്ക് വെച്ചിട്ടാണ് ചാർജ് ചെയ്യേണ്ടത്. ഇത്രയും പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു ബോക്സിനകത്ത് വരുന്നത്. ബോക്സിൽ നിന്ന് ലഭിച്ചത് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. 44 ഇഞ്ച് സീരീസ് 5ന്റെ ക്ലോൺ പതിപ്പാണിത്. അപ്പൊ ഇതിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡിലൊക്കെ ആയിട്ട് നല്ലൊരു അലുമിനിയം ഫിനിഷോട് കൂടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ സിം എഡിഷന് ആപ്പിൾ വാച്ചിനെ പോലെ തന്നെയാണ് ഇതിന്റെ ഈ ഒരു ബട്ടൺ കൊടുത്തിട്ടുള്ളത്. ഇതിലായിട്ട് നല്ലൊരു ചുവന്ന ലൈൻ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഫ്രണ്ട് ഭാഗത്തും അത് പിൻഭാഗത്തും മറ്റേ ഗ്ലാസ് ഡിസൈനുമാണ് വരുന്നത്. പിൻഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചാർജിങ് സ്ലോട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് റേറ്റ് സെൻസ് ചെയ്യുന്ന ഒരു സെൻസറുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ വാച്ച് നമുക്ക് മൊബൈൽ ഫോണുമായിട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഒരു QR കോഡ് ആയിക്കൊണ്ട് നമ്മുടെ ഈ ഒരു യൂസർ മാനുവലിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഫിറ്റ് പ്രോ എന്ന ആപ്ലിക്കേഷനാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇതാണ് ആപ്ലിക്കേഷൻ വരുന്നത്. ശേഷം നമുക്ക് വാച്ചുമായിട്ടൊന്ന് പെയർ ചെയ്യാം. വാച്ചിലെ ഓപ്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്താൽ സ്റ്റെപ്സ്, അതുപോലെ തന്നെ ഹാർട്ട് റേറ്റ്, റണ്ണിങ്, സിറ്റപ്പ്, സ്കൈപ്പിംഗ്, ടേബിൾ ടെന്നീസ്, ബാസ്കറ്റ് ബാള്, ബാഡ്മിന്റൺ, ക്ലൈംബിങ്, ബൈക്ക് റൈഡ്, ടെന്നീസ്, വാക്കിംഗ് തുടങ്ങി ഒട്ടനവധി എക്സസൈസുകൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ മൊബൈൽ ഫോണിലെ ക്യാമറ വാച്ച് ഉപയോഗിച്ച് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ മെസ്സേജുകൾ റീഡ് ചെയ്യാം, അതുപോലെ തീം സെറ്റ് ചെയ്യാനൊക്കെ ഇതുവഴി സാധിക്കും. ഇംബിൾഡ് ആയിട്ട് തന്നെ കുറച്ച് വാച്ച് ഫേസുകൾ ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു വാച്ച് നമുക്ക് ആൻഡ്രോയിഡിലും iOS-ലും ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ ആപ്പിൾ വാച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻഡ്രോയിഡ് ഡിവൈസിൽ കണക്ട് ചെയ്യാൻ സാധിക്കില്ല, iOS ഡിവൈസിൽ മാത്രമാണ് ഇതിന്റെ പ്രോപ്പർ വർക്കിംഗ് നടക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആപ്പിൾ വാച്ച് ആയിട്ട് തന്നെയാണ് ഈ ഒരു ഡിവൈസ് തോന്നുക. ആപ്പിൾ വാച്ച് രണ്ടും ഒരുപോലെ വെച്ച് നോക്കിയാൽ ഏകദേശം ഇതിന്റെ സൈസ്, ഡിസൈൻ ഒക്കെ ഒരുപോലെ തന്നെയാണ് വരുന്നത്. അടുത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഡിസ്പ്ലേ സൈസ് ഒക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത് ആപ്പിൾ വാച്ച് അല്ല എന്നുള്ളത്. ഏതായാലും നമുക്ക് കയ്യിലേക്ക് കെട്ടി നടക്കുകയാണെങ്കിൽ ഒരു ആപ്പിൾ വാച്ചിനെ പോലെ തന്നെ നമുക്ക് തോന്നിക്കുന്ന ഡിവൈസ് കൂടിയാണിത്. ആപ്പിൾ വാച്ചിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന്റെ വ്യത്യാസമായിട്ട് പറയാനുള്ളത്, ഇതിൽ കോള് സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല. അതിനായിട്ട് ഇതിൽ ഇംബിൾഡ് ആയിട്ട് മൈക്കോ സ്പീക്കറോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. കോള് കട്ട് ചെയ്യാനാണ് സാധിക്കുക. ഏതായാലും ഇന്നത്തെ ഈ ഒരു ആപ്പിൾ വാച്ച് ക്ലോണിന്റെ അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോസ് ഒക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് എന്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. താങ്ക് യു.